ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് മീഡിയസിലെ വൺ മിനിറ്റ് സെഗ്മെൻറ്റിലേക്ക് സുസ്വാഗതം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രയോഗമാണ് ഹീസ് എ മാൻ ഓഫ് ആക്ഷൻ എന്ന് നമ്മൾ പറയും അല്ലേ. ഹീസ് എ മാൻ ഓഫ് ആക്ഷൻ. എന്താണ് ഈ മാൻ ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്? അദ്ദേഹം ഏതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു? ആക്ഷൻ, പ്രവൃത്തിക്കാണ് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഏതിനേക്കാളും? സംസാരത്തിനേക്കാളും. അവർ സംസാരിച്ച് എന്ത് ചെയ്യത്തില്ല, സമയം കളയത്തില്ല. അവർ ആദ്യം പ്രവർത്തിക്കുന്നു അല്ലേ, പിന്നെ അതിനെക്കുറിച്ച് സംസാരമുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും ആവശ്യം അല്ലേ. നോട്ട് ത്രൂ വേർഡ്സ് ബട്ട് ത്രൂ ഡീഡ്സ് എന്ന് നമ്മൾ പറയും. പ്രവൃത്തിയെ കൂടെ ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയണം, മൈ ബ്രദർ ഈസ് എ മാൻ ഓഫ് ഫ്യൂ വേർഡ്സ് ബട്ട് ഇൻഡീഡ് എ മാൻ ഓഫ് ആക്ഷൻ. മൈ ബ്രദർ ഈസ് എ മാൻ ഓഫ് ഫ്യൂ വേർഡ്സ് ബട്ട് ഇൻഡീഡ് എ മാൻ ഓഫ് ആക്ഷൻ. എൻ്റെ ബ്രദർ ഒരുപാട് സംസാരിക്കുന്ന പ്രവൃത്തക്കാരനല്ല, പക്ഷേ ഉറപ്പായും അദ്ദേഹം എന്താണ് കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്ന വ്യക്തിയാണ്, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞ ഒരാളിനെ കുറിച്ച് പറയുമ്പോൾ പറയും ഹീസ് എ റിയൽ മാൻ ഓഫ് ആക്ഷൻ, ഹീ ഡസൻ്റ് വേസ്റ്റ് ഈസ് ടൈം. അദ്ദേഹം എന്താണ് റിയൽ മാൻ ഓഫ് ആക്ഷൻ ആണ് അല്ലേ, പ്രവൃത്തി നിരതനായിട്ടിരിക്കുന്ന, കർമ്മനിരതനായിട്ടിരിക്കുന്ന വ്യക്തിയാണ്, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ ടൈം വേസ്റ്റ് ചെയ്യാറേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രയോഗത്തിൻ്റെ യൂസ് മനസ്സിലായി കാണും. അപ്പോൾ ഇതിന് ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. ഇതുപോലുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള എക്സ്പ്രഷൻസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. ടിൽ ദെൻ ടാറ്റ, ടേക്ക് കെയർ. പിന്നെ പറയാൻ പറ്റുപോയി, നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് പ്രൊഫഷനിലെത്താനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് എന്താണ് പറയുന്നത് കൂടുതൽ ഡെയിലി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വരും. ഓക്കെ, ബൈ ബൈ, ടേക്ക് കെയർ.